ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കാട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 3 കാടയെ 2 പീസാക്കി എടുത്തതാണിത്. ഇനി ഇതിനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി ചതച്ചത്, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ചെറുനാരങ്ങ ജ്യൂസ് 1 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള കാടയെ ഇട്ട് നന്നായി തേച്ച് പിടിപ്പിക്കാം. ഇനി ഇതിനെ 1 മണിക്കൂർ മാറ്റി വെക്കാം. ഗ്രേവി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് 3 വലിയ ഉള്ളി അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് നടു പിളർന്നത്, 1 തക്കാളി. അരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, 1 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/2 ടീസ്പൂൺ വലിയ ജീരകം. 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കാടയെ വറുത്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇവ വറുത്തെടുക്കാം. ഇത് നന്നായി മൊരിയാത്ത തരത്തിൽ വറുത്തെടുക്കണം. ഒരു വശം വേവായാൽ തിരിച്ചിട്ട് മറുവശവും വേവിച്ചെടുക്കാം. ഇപ്പോൾ 2 വശവും വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ആ വറുത്ത് കോരിയ വെളിച്ചെണ്ണയിലേക്ക് ഇനി ഗ്രേവി റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായി വഴറ്റുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉള്ളി ഒരു മയം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പുകൾ ചേർക്കാം. അരപ്പ് ചേർത്ത് നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി എല്ലാം നന്നായി വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാടയിട്ട് വഴറ്റാം. ഈ മസാലകളെല്ലാം നന്നായി യോജിപ്പിച്ച് ചേർക്കുക. ആവശ്യത്തിന് മല്ലിയില ചേർക്കാം. ഇതിലേക്ക് ഇനി 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു 3 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് ഈ ഗ്രേവി എല്ലാം ഈ കാട ഫ്രൈയിലൊന്ന് സെറ്റ് ആവട്ടെ. ഇപ്പോൾ ഇത് നന്നായി വേവായിട്ടുണ്ട്. ഇനി ഇതിനെ മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. കാട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൽ വല്ല സംശയമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.